ഒരു ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായി ഞാനിവിടെ ഒരു 250 ഗ്രാം ചിക്കൻ, ബോൺലെസ് ചിക്കൻ നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിന് ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1/2 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, റെഡ് ചില്ലി സോസ്, ഒരു മുട്ട, 1 ടേബിൾ സ്പൂൺ സോയ സോസ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ചേർത്ത് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ വേണ്ടത് ഒരു സവാളയുടെ പകുതി നീളത്തിലരിഞ്ഞത്, ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതി നീളത്തിലരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ 2 ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഒണിയൻ ചെറുതായി അരിഞ്ഞത്. മറ്റ് സോസുകൾ 1 ടേബിൾ സ്പൂൺ സോയ സോസ്, 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, ഒരു 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ. പിന്നെ വേണ്ടത് 4 വറ്റൽമുളക്, ഒരു 10-12 കാഷ്യൂ നട്ട്സ്, എണ്ണ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് നോക്കാം ഈ ഡ്രാഗൺ ചിക്കൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ഈ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് ഇട്ടേക്കുന്നത്. ഇനി അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മൈദ, ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസ്, 1 ടേബിൾ സ്പൂൺ സോയ സോസ്, ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ മാരിനേഷൻ ഒരു 10 മിനിറ്റ് വെച്ചേക്കണം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെജിറ്റബിൾ ഓയിൽ ഒഴിക്കാം, പക്ഷേ വെളിച്ചെണ്ണ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
കാഷ്യൂ നട്ട്സ് 10-12 ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് 1 ടേബിൾ സ്പൂൺ, ഇഞ്ചി അരിഞ്ഞു വെച്ചത് 1 ടേബിൾ സ്പൂൺ, പച്ചമുളക് 2 ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നുകൂടെ വഴറ്റാം. ഇനി നമുക്കിതിലേക്ക് സവാള, പകുതി സവാളയാണ്, ഒരെണ്ണത്തിൻ്റെ പകുതിയാണ് എടുത്തിരുന്നത്. സവാള നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വഴറ്റാൻ. ഇനി നമുക്കിതിലേക്ക് കാപ്സിക്കം അരിഞ്ഞ് വെക്കുന്നത്, അതും ഞാനൊരു പകുതി കാപ്സിക്കമാണ് എടുക്കുന്നത്, ഒരെണ്ണത്തിൻ്റെ പകുതി നീളത്തിൽ അരിഞ്ഞത്. അത് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. ഇത് 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസാണ്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഇനി സോയ സോസ് 1 ടേബിൾ സ്പൂൺ, തിക്ക് സോയ സോസാണ്. ഇനി നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് 4 ടേബിൾ സ്പൂൺ, അതിൻ്റെ കൂടെ തന്നെ റെഡ് ചില്ലി പൗഡർ 1/2 ടേബിൾ സ്പൂൺ, 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ്, ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. അത് വീണ്ടും മിക്സ് ചെയ്യുക. നമ്മുടെ ഡ്രാഗൺ ചിക്കൻ ഏകദേശം പരുവമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫ്ലെയിമിന് കൂട്ടി കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. സോസെല്ലാം ആ ചിക്കൻ പിടിക്കത്തക്കോണം മിക്സ് ചെയ്യുക. പിന്നെ ഇത് ടേസ്റ്റ് നോക്കണമെങ്കിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണ്ടത് ചേർത്ത് കൊടുക്കുക. ഇപ്പം റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഡ്രാഗൺ ചിക്കൻ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഒനിയൻ ചെറുതായി അരിഞ്ഞ് വെച്ചിരുന്നത് 2 ടേബിൾ സ്പൂണുകളുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഡ്രാഗൺ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇതിനി ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ ഡ്രാഗൺ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടമാകുന്ന ഒരു സ്റ്റാർട്ടറാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.